ഹായ് ഗേസ്, techmalayali.comന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു അടിപൊളി ഉൽപ്പന്നമാണ് ഡിജിറ്റൽ ഓഡിയോ ടു അനലോഗ് കൺവെർട്ടർ എന്ന് പറയുന്ന ഒരു ചെറിയ ഉപകരണം. ഇതെന്തിനാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ, നമ്മുടെ വീട്ടിലൊരു മ്യൂസിക് സിസ്റ്റം ഉണ്ടെന്ന് വിചാരിക്കുക. ഇപ്പോൾ ഇറങ്ങുന്ന ഒരു ടി വിയിലും നമ്മുടെ പഴയ മ്യൂസിക് സിസ്റ്റമായിട്ട് കണക്ട് ചെയ്യാനുള്ള ഒരു കോഡുകളുമില്ല. ഇപ്പോഴത്തെ ടി വിയിലാണെങ്കിൽ ARC ഔട്ട് ഉണ്ടാവും, ഒപ്റ്റിക്കൽ ഔട്ട് ഉണ്ടാവും. പഴയ ഹോം തിയേറ്ററിലാണെങ്കിൽ RC ഔട്ട് മാത്രമേ കാണത്തുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി 5.1 സൂപ്പറായിട്ട് കിട്ടുന്ന ഒരു അടിപൊളി ഉൽപ്പന്നമാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. നമുക്കിതൊന്ന് പൊട്ടിച്ചു നോക്കാം. ഇത് ഒരു അൺബോക്സിങ് വീഡിയോ അല്ല. എനിക്ക് വേണ്ടി വാങ്ങിയ ഒരു ഉൽപ്പന്നം എനിക്ക് ഉപകാരപ്പെട്ടതുകൊണ്ട് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് മാത്രം. നല്ലൊരു പാക്കിങ്ങിൽ തന്നെയാണ് കമ്പനി ഇത് നമുക്ക് നൽകിയിരിക്കുന്നത്. നമുക്കിത് തുറന്നു നോക്കാം. ഇതാണ് ആ ഡിവൈസ്. വളരെ ചെറിയൊരു ഡിവൈസാണ്. ഇനി എന്തുണ്ടെന്ന് നോക്കാം. ഇതിൽ ഒരു അഡാപ്റ്റർ മാത്രമേ കമ്പനി പ്രൊവൈഡ് ചെയ്തിട്ടുള്ളൂ. വേറെ ഒന്നും തന്നെ ഈ പാക്കിലില്ല. വളരെ ചെറിയൊരു ഉപകരണമാണിത്. അതിൻ്റെ ഫ്രണ്ടിൽ ഏതൊക്കെയാണ് ഔട്ടുകളെന്ന് അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വളരെ വ്യക്തമായി തന്നെ ഓരോന്നും കമ്പനി അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ ബാക്കിലേക്ക് നോക്കിയാൽ അവിടെയും കുറച്ച് കോഡുകൾ ഉള്ളതായി നമുക്ക് കാണാം. അതെന്താണെന്ന് ഞാൻ വഴിയെ പറയാം. ഇനി ഇതിൻ്റെ കവറിൽ എന്തൊക്കെയാണ് എഴുതിയിരിക്കുന്നത് നമുക്ക് നോക്കാം. ആംപ്ലിക്കേഷൻ എക്സാമ്പിൾ എന്നും പറഞ്ഞ് അവർ അതിൻ്റെ ഡീറ്റെയിൽസ് മുഴുവൻ ഈ കവറിൻ്റെ പുറകിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ന്യൂ ഹൈ ഇൻറ്റഗ്രേഷൻ ഡീകോഡിംഗ് ചിപ്പാണ് ഇത് ഉൾപ്പെടുത്തിയിരിക്കുന്നതാണ് അവർ അതിൻ്റെ കവർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. വളരെ ബിൽറ്റ് ക്വാളിറ്റിയുള്ള ഒരു ഉപകരണം തന്നെയാണിത്. അതിനകത്ത് ഫ്രണ്ട് ലെഫ്റ്റും ഫ്രണ്ട് റൈറ്റും SLഉം SRഉം CCയും സബും എല്ലാം മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പുറകിലായിട്ട് ഒരു കൊയാക്സിലും ഒരു ഒപ്റ്റിക്കൽ ഔട്ടും ഒരു 2.1 5.1ഉം ഒരു ഇൻപുട്ടും ഒരു പവറും ഒരു DC 5 വോൾട്ടിൻ്റെ കോഡുമാണ് ഉള്ളത്. എനിക്ക് ഇത് നല്ലൊരു എക്സ്പീരിയൻസാണ് നൽകിയിരിക്കുന്നത്. ഇതിൻ്റെ കവറിൽ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവർ മാർക്ക് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഇതിലവർ പ്രോലോജിക്കൽ ബോർഡും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനാൽ സൗണ്ടിൽ നല്ലൊരു എക്സ്പീരിയൻസ് നമുക്ക് കിട്ടുന്നതാണ്. HD ഓഡിയോ റഷ് എന്നാണ് ഇതിൻ്റെ ശരിയായ പേര്. അതിന് താഴെ തന്നെ അവർ ഡിജിറ്റൽ ഓഡിയോ എന്നവർ എഴുതിയിട്ടുണ്ട്. DTS അവർ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ ഡോൾബി ഡിജിറ്റൽ ഓഡിയോ എന്നാണ് അവർ ഇതിൻ്റെ പുറത്ത് എഴുതിയിരിക്കുന്നത്. ബാക്കിലായിട്ട് ചൈനയുടെ എംബ്ലവും മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. ആദ്യമായി ഒപ്റ്റിക്കൽ ഔട്ട് ഞാൻ കണക്ട് ചെയ്യുകയാണ്. അതിൻ്റെ ഒരറ്റം ഞാൻ TV യിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ പവർ കുത്താം. ഇനി നമുക്ക് അതിൻ്റെ കോഡ് കണക്ട് ചെയ്യാം. ആദ്യമായി ഫ്രണ്ട് ലെഫ്റ്റ് കണക്ട് ചെയ്തു, ഫ്രണ്ട് റൈറ്റ്, സൈഡ് ലെഫ്റ്റ്, സൈഡ് റൈറ്റ്, പിന്നെ സെൻറ്റർ. അടുത്തത് നമുക്ക് സബ്വൂഫർ കണക്ട് ചെയ്യാം.
തെറ്റിപ്പോണ്ടായ ഒരു കാരണങ്ങളും ഇല്ല, കാരണം എല്ലാം അതിൽ വ്യക്തമായിട്ടൊരു മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഓഡിയോ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഹോം തിയേറ്ററിൽ ആദ്യം തന്നെ DVD മാറ്റേണ്ടതാണ്. നിന്നെ ഈ വീട്ടിൽ തന്നെ ഞാൻ കൊണ്ടുവരും. നീയും നിന്റെ അമ്മയും ഇഷ്ടപ്പെടാത്ത ജിതിനെ കൊണ്ട് തന്നെ അനന്യ OP ഡ്യൂട്ടി കിട്ടുമ്പോ പല കാര്യങ്ങളും ഞാൻ ഓർത്തില്ല. കാഷ്വാലിറ്റിയിലെ നൈറ്റ് ഡ്യൂട്ടിയിൽ നിന്ന് അനന്യ ഒഴിവാക്കിയ ആ ബ്ലോക്ക് വീക്കാവും. അനന്യെ പോലെ എഫിഷ്യന്റ് ആയ ഒരു ഡ്യൂട്ടി ഡോക്ടർ അവിടെ ഉണ്ടായിരിക്കണമെന്ന് മാനേജ്മെന്റിന്റെ തീരുമാനം. മാം, അത് അപ്പോ OPയില് എനിക്കറിയാം അനന്യ. വളരെ നല്ല ഒരു സൗണ്ട് ക്വാളിറ്റി തന്നെ ഈ ഉപകരണം നമുക്ക് നൽകുന്നുണ്ട്.